നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുരുകുലത്തിലേക്ക് സ്വാഗതം. മൂന്ന് തരം മെഡിറ്റേഷനുകളെയാണ് ഇന്ന് നമ്മൾ ഗുരുകുലത്തിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഈ മൂന്ന് തരം മെഡിറ്റേഷനുകളുടെ രീതികളും ഗുണങ്ങളും എല്ലാം ഇന്ന് നമുക്ക് അറിയാൻ ശ്രമിക്കാം. ആദ്യമേ ആമുഖമായൊരു കാര്യം പറയട്ടെ, ഈ മെഡിറ്റേഷൻ എന്നാൽ എന്താണ്? മെഡിറ്റേഷൻ എന്നാൽ നമ്മുടെ സ്വന്തം മനസ്സിന്റെ ശക്തിയെ പൂർണ്ണമായും ഉണർത്തിയെടുക്കുവാൻ വേണ്ടി മനസ്സിലേക്ക് തന്നെ ഏകാഗ്രമാകുവാനുള്ള വിദ്യയാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. മെഡിറ്റേഷൻ എന്നാൽ എന്താണെന്ന് ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ ഉള്ളിലുള്ളതിനെ മുഴുവൻ പുറത്തെടുക്കുന്ന സാധന എന്നാണ് അർത്ഥം. ശരി, വിഷയത്തിലേക്ക് വരാം. പോയിന്റ് നമ്പർ 1, ബാഹ്യവസ്തുക്കളെ ഉപയോഗിച്ചുകൊണ്ടുള്ള മെഡിറ്റേഷൻ. ഈ മെഡിറ്റേഷനിൽ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കുവാനും നിയന്ത്രിക്കുവാനും വേണ്ടി ഏതെങ്കിലും ഒരു വസ്തു ഉപയോഗിക്കേണ്ടി വരും. ഒരു ചിത്രം, ഒരു വിളക്ക്, ഒരു പൂവ്, വിഗ്രഹം, സൂര്യൻ, ആകാശം, നക്ഷത്രങ്ങൾ, അങ്ങനെ എന്തുമാകാം. നമ്മൾക്ക് ഒരുപാട് നേരം നോക്കിയിരിക്കാൻ പറ്റുന്ന എന്തിനേയും ഉപയോഗിക്കുന്ന ഒരു രീതിയാണിത്. ഒരുവിധം വരുന്ന എല്ലാ ഭക്തി അനുഷ്ഠാനങ്ങളും ഈ മെഡിറ്റേഷനിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പൂജ എന്ന ഒരു വിഷയം എടുത്തു നോക്കാം. പൂജയുണ്ടായതിനു പിന്നിലുള്ള ഒരു കഥ പറയാം. മനുഷ്യ മനസ്സിന് എപ്പോഴും എന്തിലേക്കെങ്കിലുമൊക്കെ ആസക്തി ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ നിന്ന് മുക്തമാകാനുള്ള ഒരു ഉപായം എന്നോണം ഈശ്വര ആരാധന ഡെവലപ്പ് ചെയ്തു. ആ സമയത്ത് ആദ്യം കണ്ടുപിടിച്ച കാര്യം എന്തെന്നോ, നമ്മുടെ മനസ്സ് ഏതെല്ലാം രീതിയിലാണ് പലതിലേക്കും വ്യതിചലിച്ചു പോകുന്നത് എന്ന് കണ്ടുപിടിക്കലായിരുന്നു ആദ്യത്തെ ഘട്ടം. അതിൽ നിന്ന് മനസ്സിലായി രൂപം, സ്പർശം, ഗന്ധം, രുചി, കേൾവി എന്നിവയെല്ലാം നമ്മുടെ മനസ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്ന സെൻസേഷനുകളാണെന്ന് കണ്ടുപിടിക്കപ്പെട്ടു. അപ്പോഴാണ് പൂജ എന്ന ലളിതമായ മെഡിറ്റേഷൻ കമ്പോസ് ചെയ്യപ്പെട്ടത്. മേൽപ്പറഞ്ഞ സെൻസേഷനുകളെല്ലാം ഒരിടത്ത് കേന്ദ്രീകരിക്കലാണ് പൂജയുടെ തന്ത്രം. വിഗ്രഹം കൊണ്ട് രൂപം, സ്പർശം എന്നിവ നടക്കുന്നു. ചന്ദനത്തിരി, കർപ്പൂരം, ചന്ദനം, പൂവ് ഇവയെല്ലാം ഗന്ധം എന്ന വിഷയത്തെ ഏകാഗ്രമാക്കി നിർത്തുവാൻ വേണ്ടി ഉപയോഗിക്കുന്നു. മണിനാദം, ശംഖ്, മന്ത്രധ്വനി, ഭജൻ എന്നിവയെല്ലാം കേൾവിയെ ഏകാഗ്രമാക്കുവാനും ഉപയോഗിക്കുന്നു. നിവേദ്യത്തിലൂടെ രുചിയും ഏകാഗ്രമാകുന്നു. ഇങ്ങനെ പൂജ എന്ന തന്ത്രം ആവിഷ്കരിക്കപ്പെട്ടു. ഇതിലൂടെയൊക്കെ ഭക്തന്റെ മനസ്സ് നിയന്ത്രണത്തിലാക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പക്ഷെ എവിടെ വെച്ചോ ഒരു പിശക് പറ്റി. ഇതൊക്കെ ഭഗവാൻ ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെന്ന് പലരും തെറ്റിദ്ധരിച്ചു. അങ്ങനെ ലളിതമായി ധ്യാനത്തിലേക്ക് ചുവടുവെക്കുവാനുള്ള ഈ തന്ത്രമെല്ലാം ഇന്ന് വഴിപാടുകളായി മാറി. എന്തായാലും ബാഹ്യമായ എന്തിനെയെങ്കിലും ആശ്രയിച്ച് മനസ്സ് ഏകാഗ്രമാക്കുന്ന വിദ്യയെ ചുരുക്കി നമുക്ക് അനുഷ്ഠാനങ്ങൾ എന്ന് പേരിട്ട് വിളിക്കാം. താരതമ്യേന ലളിതമായ രീതിയാണിത്. പക്ഷെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കയറിപ്പറ്റാൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു മെഡിറ്റേഷൻ ഫീൽഡാണിത്. അടുത്തതാണ് സ്വന്തം ശരീരത്തെ ആശ്രയിച്ചുകൊണ്ടുള്ള മെഡിറ്റേഷൻ. പ്രാണായാമം, യോഗ, മാർഷൽ ആർട്സ്, സംഗീതം, നൃത്തം എന്നീ രീതികളൊക്കെ ഇത്തരം മെഡിറ്റേഷനിൽ ഉൾപ്പെടുത്താവുന്നവയാണ്. ഈ രീതിയുടെ പ്രത്യേകത എന്തെന്നാൽ, പുറമേയുള്ള ഒന്നിനെയും ഏകാഗ്രത പരിശീലനത്തിനായി ആശ്രയിക്കാതെ സ്വന്തം ശരീരത്തിനെ പ്രത്യേക താളത്തിൽ ചലിപ്പിച്ചും ചലിപ്പിക്കാതെ നിർത്തിയും, പ്രത്യേക താളത്തിൽ ശ്വസിച്ചും ശ്വാസം നിർത്തിയും, പ്രത്യേക താളത്തിൽ ശബ്ദമുണ്ടാക്കിയും ശബ്ദമുണ്ടാക്കാതിരുന്നു, അങ്ങനെ അങ്ങനെ ശരീരത്തെ വിവിധ പരിശീലനങ്ങളിലൂടെ കടത്തിവിടുമ്പോൾ മനസ്സും അതിനനുസരിച്ച് വഴങ്ങുന്ന ഒരവസ്ഥയിലെത്തും. ഈ ഗണത്തിൽപ്പെട്ട മെഡിറ്റേഷനുകളിൽ മനസ്സിനെ ഏകാഗ്രമാക്കുന്നത് ഈ രീതിയിലാണ്. ബാഹ്യമായി മറ്റു വസ്തുക്കളെയൊന്നും ആശ്രയിക്കുന്നില്ല എന്നേ ഉള്ളൂ, ഏകാഗ്രമാക്കുവാൻ ശരീരം എന്ന വസ്തുവിനെ ആശ്രയിക്കുന്നുണ്ട് എന്നതാണ് ഈ മെഡിറ്റേഷന്റെ പ്രത്യേകത. അടുത്തത് മനസ്സുപയോഗിച്ചുള്ള മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ മെത്തേഡുകളിൽ ഏറ്റവും ഉന്നത നിലവാരമുള്ള ഗണത്തിലാണ് ഇത് ഉൾപ്പെടുന്നത്. മനസ്സുകൊണ്ട് തന്നെ മനസ്സിനെ നിയന്ത്രിക്കുക, ചിന്തകൾ കൊണ്ട് ചിന്തകളെ അടക്കുക, ഇതെല്ലാമാണ് ഈ മെത്തേഡിന്റെ വിശേഷത. ഇത്തരം മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ മനസ്സിൽ എന്തെല്ലാമാണ് പൊതുവെ ചെയ്യാറുള്ളതെന്ന് വിഷ്വലൈസേഷൻ ചെയ്യാറുണ്ട്. അതായത് സുന്ദരമായ സങ്കല്പങ്ങൾ, പോസിറ്റീവായിട്ടുള്ള സങ്കല്പങ്ങൾ മനസ്സിൽ ബോധപൂർവം രചിക്കുക എന്നതാണ് വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ. അടുത്തത് ഒബ്സർവേഷൻ ചെയ്യാം. അതായത് ഇപ്പോൾ എൻ്റെ മനസ്സിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിരീക്ഷിക്കുക. നിങ്ങൾ തുടരെ തുടരെ നിങ്ങളുടെ മനസ്സിനെ നിരീക്ഷിക്കുകയാണെങ്കിൽ അവിടെ അധികമൊന്നും നടക്കാതെയാകും. അതായത് മനസ്സ് ശാന്തമാകാൻ തുടങ്ങും. താരതമ്യേന ചിന്തകളുടെ എണ്ണം കുറയുവാനും ശാന്തമാകുവാനും ആരംഭിക്കും. ഇതാണ് ഒബ്സർവേഷൻ മെഡിറ്റേഷൻ. അടുത്തതാണ് അഫർമേഷൻ മെഡിറ്റേഷൻ. മനസ്സിനെ മോട്ടിവേറ്റ് ചെയ്യാൻ സ്വയം ദൃഢമായ വാക്കുകൾ ആവർത്തിച്ചു പറയുകയാണ് ഈ മെത്തേഡ്. ഈ മെത്തേഡ് പരിശീലിക്കുന്നവർക്ക് അവനവനെക്കുറിച്ച് അവനവൻ്റെ മനസ്സിൽ നല്ലൊരു മതിപ്പുണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ മെഡിറ്റേഷനും ഇത് ആവശ്യം തന്നെയാണ്. അവനവനോട് മതിപ്പില്ലാതെ ആയാൽ മെഡിറ്റേഷൻ ഫലം ലഭിക്കുന്നത് മന്ദഗതിയിലാവും. അതുകൊണ്ട് എപ്പോഴും അവനവനെക്കുറിച്ച് ഉയർന്ന ചിന്താഗതികൾ നിലനിർത്തുവാൻ ഒരു മെഡിറ്റേറ്റർ ശ്രമിക്കേണ്ടതാണ്. ഈ മനസ്സുകൊണ്ടുള്ള മെഡിറ്റേഷന്റെ ഗണത്തിലാണ് രാജയോഗ, മൈൻഡ്ഫുൾനെസ്, വിപസന എന്നിവയെല്ലാം ഉൾപ്പെട്ടിരിക്കുന്നത്.
മുമ്പ് പറഞ്ഞ രണ്ട് മെത്തേഡുകളിൽ നിന്ന് ഈ മെത്തേഡിനുള്ള ഏറ്റവും വലിയ ഗുണമെന്താണെന്നോ, ഇതിന് ഒരു തരത്തിലുള്ള ബാഹ്യ സഹായവും ആവശ്യമില്ല എന്നതാണ്. സ്വന്തം ശരീരം പോലും ആവശ്യമില്ല, അതൊന്നും ഇവിടെ ഒരു വിഷയമേ അല്ല. മനസ്സ് മാത്രമാണ് ഈ മെഡിറ്റേഷന്റെ ടൂൾ. ശരീരത്തെ കൂടെ മറക്കാൻ കഴിഞ്ഞാൽ കൂടുതൽ ഗുണമാണ് ഉണ്ടാവുക. ഈ എല്ലാതരം മെഡിറ്റേഷനും നമ്മളെ ഏകാഗ്രതയിലേക്കാണ് നയിക്കുന്നത് എന്നതാണ് പ്രധാന വിഷയം. ഏകാഗ്രതയാണ് അത്ഭുതങ്ങൾ ജനിക്കുന്നതിന് കാരണമാകുന്ന ശക്തി. ശാസ്ത്രജ്ഞന്മാർ ഏകാഗ്രതയിലിരുന്ന് മഹത്തായ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു. മഹർഷിമാർ ഏകാഗ്രതയിലിരുന്ന് മഹത്തായ ജീവിത ദർശനങ്ങൾ എഴുതി. നമ്മളും ഏകാഗ്രത പരിശീലിച്ചാൽ വലിയ ചേഞ്ചസ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കും. അത്തരത്തിലുള്ള ഏകാഗ്രതയുടെ ലോകത്തെയാണ് മെഡിറ്റേഷൻ എന്ന് പറയുക. ഇങ്ങനെ ഒരു വീഡിയോ കണ്ടതുകൊണ്ടോ പുസ്തകം വായിച്ചതുകൊണ്ടോ ഒരാൾക്ക് ഒരിക്കലും മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കില്ല. അതിന് മെഡിറ്റേഷൻ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ പോകണം. ഓക്കെ, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ അതായിത്തീരും. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു വചനമാണിത്. ഈ വചനവുമായി ബന്ധിപ്പിച്ചാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന ചിന്താഗതി വികസിച്ചത്. പിന്നീട് ആധുനിക ചിന്തകന്മാർ അതിന് പരിഷ്കൃത ഭാവങ്ങൾ കൽപ്പിച്ചു. നമ്മൾക്ക് ആഗ്രഹമുള്ള ഒരു കാര്യം തീവ്രമായി ചിന്തിച്ച് ആ കാര്യം സാധിച്ചെടുക്കലാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്നാണ് പൊതുവെയുള്ള ധാരണ. ഈ വിഷയത്തിൽ അറിവ് നൽകണമെന്ന് പ്രേക്ഷകർ പലരും പറഞ്ഞതിനാൽ ഇന്ന് ഗുരുകുലത്തിൽ നമുക്കൊരു ചിന്തനം ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് ചെയ്യാം. പോയിന്റ് നമ്പർ 1, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു അതായി തീരുമെന്ന് പറഞ്ഞാൽ അതിന് രണ്ട് അർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തെ അർത്ഥം, നിങ്ങൾ എന്തെങ്കിലും ചെയ്താലേ എന്തെങ്കിലും ലഭിക്കൂ, എഫർട്ട് ഇല്ലാതെ ഒരു റിസൾട്ടും ഇല്ല. എന്നാൽ എഫർട്ടുകളെല്ലാം ഫോം ചെയ്യുന്നത് ആദ്യം മനസ്സിലാണ്. നിങ്ങളുടെ ജീവിതം ഏത് രീതിയിലാവണം എന്നത് മനസ്സിലാണ് ആദ്യം ഡിസൈൻ ചെയ്യപ്പെടുന്നത്. ആദ്യം വേണ്ടത് ശക്തമായ ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിൽ നിന്നും സങ്കല്പം ജനിക്കുന്നു. സങ്കല്പത്തിൽ നിന്ന് മനോഭാവം ജനിക്കുന്നു. മനോഭാവത്തിൽ നിന്ന് ത്വര ജനിക്കുന്നു. ത്വരയിൽ നിന്ന് ആർജവം ജനിക്കുന്നു. ആർജവത്തിൽ നിന്ന് കർമ്മം ജനിക്കുന്നു. കർമ്മത്തിലൂടെ അതിന്റെ ഫലം ജനിക്കുന്നു. നിങ്ങൾ അന്ന് ആഗ്രഹിച്ചിരുന്ന ആ കാര്യം നടക്കാനുള്ള അവസരം അപ്പോൾ എത്തിച്ചേരുന്നു. ഇങ്ങനെ ഘട്ടം ഘട്ടമായാണ് ഒരാഗ്രഹം ഫിസിക്കൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്. ഒരു ഉദാഹരണം നോക്കാം. വിമാനം കണ്ടുപിടിച്ച ആ ശാസ്ത്രജ്ഞന്മാർക്ക് പറക്കണമെന്ന ആഗ്രഹമുണ്ടായി. അവർ എയർപോർട്ടും വിദേശയാത്രയും ഒന്നും ആഗ്രഹിച്ചിരുന്നില്ല, അവർക്ക് പറക്കണമെന്ന് മാത്രമായിരുന്നു ആഗ്രഹം. അവർ പറക്കുവാനുള്ള ആ ആഗ്രഹവും മനസ്സിൽ വെച്ച് ഒരിടത്ത് ഇരുന്നു പോയതാണെങ്കിൽ അവരും അന്ന് പറന്നിട്ടുണ്ടാവില്ല, നമ്മളും ഇപ്പോൾ പറക്കില്ല. ആ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കുക കൂടി ചെയ്തപ്പോൾ സാഹചര്യങ്ങൾ ഒരുങ്ങി വന്നു, മനുഷ്യന് പറക്കൽ സാധ്യമായി. ഇതാണ് ഒരു രീതി. അടുത്ത രീതി എന്തെന്നാൽ, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ സംഭവിപ്പിക്കുവാൻ സാധിക്കും, പക്ഷെ അത് നിങ്ങൾ മാത്രം അനുഭവിക്കുന്ന റിയാലിറ്റി ആയിരിക്കും. അതിന് യാതൊരു ബാഹ്യ പ്രവൃത്തികളും ആവശ്യമില്ല. കേവലം തീക്ഷ്ണമായ ഇച്ഛാസങ്കല്പം മാത്രം മതി. പറക്കുന്ന ഉദാഹരണം തന്നെ എടുക്കാം. പറവകളെ പോലെ പറക്കുന്നതായി നിരന്തരം നിങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരുന്ന മനസ്സും ബുദ്ധിയും അതിലേക്ക് ട്യൂൺ ചെയ്യപ്പെടും. മസ്തിഷ്കത്തിലെ ന്യൂറോൺ പാത്തുകൾ അതിന്റെ അലൈൻമെന്റ് മാറ്റുവാൻ തുടങ്ങും. പുതിയ രാസപരിണാമങ്ങൾ മസ്തിഷ്കത്തിൽ സംഭവിക്കും. മറ്റുള്ളവർ നോക്കുമ്പോൾ നിങ്ങൾ ഒരിടത്ത് ഇരിക്കുകയായിരിക്കും, എന്നാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആകാശത്ത് പറക്കുകയായിരിക്കും. ഇതാണ് മറ്റൊരു രീതി. ഇത് പേഴ്സണൽ റിയാലിറ്റി ആയിരിക്കും, പക്ഷേ നമ്മുടെ ഉപബോധ മനസ്സിന് ബാഹ്യ റിയാലിറ്റിയും സാങ്കല്പിക റിയാലിറ്റിയും ഒരുപോലെ അനുഭവപ്പെടും എന്നതിനാൽ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്ക് അതായി തീർന്നു എന്ന അവസ്ഥ തന്നെയാണ് ഉണ്ടാവുക. പോയിന്റ് നമ്പർ 2, പ്രയത്നം അവസരത്തിനെ കണ്ടുമുട്ടുമ്പോൾ വിജയം ജന്മമെടുക്കുന്നു. പ്രപഞ്ചം ഏതു വിധേനയും നിങ്ങളെ സഹായിക്കുവാൻ തയ്യാറാണ്. നിങ്ങളുടെ ചുറ്റുപാടിലും സദാ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ഇച്ഛാശക്തിയും പ്രയത്നവും കത്തിജ്വലിച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഒരു നിമിഷത്തിൽ ഇവ രണ്ടും കൂട്ടിമുട്ടുമ്പോൾ വിജയമുണ്ടാകുന്നു. നിങ്ങൾ ശ്രമിക്കുന്നില്ല എങ്കിലും അവസരങ്ങൾ മുന്നിൽ വരുന്നുണ്ട്. പക്ഷേ ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത് എന്തെന്നാൽ, നിങ്ങൾ ഒരു വിഷയത്തിൽ പൂർണ്ണമായും ഫോക്കസ് ആകുമ്പോഴേ നിങ്ങൾക്ക് വേണ്ട അവസരം ഫിൽട്ടർ ചെയ്ത് മുന്നിൽ എത്തൂ എന്നാണ്. റോഡരികിൽ കുപ്പി പെറുക്കി നടക്കുന്ന ആൾക്ക് ഒരുപക്ഷെ നാണയം കിടന്നാലും കണ്ണിൽപ്പെടില്ല. കാരണം അയാളുടെ മനസ്സ് കുപ്പി എന്ന സബ്ജക്റ്റിൽ അത്രയധികം ഫോക്കസ്ഡ് ആണ്. ഇതാണ് ഫോക്കസിന്റെ ഇമ്പോർട്ടൻസ്. നിങ്ങൾ IAS വേണ്ടി പഠിക്കുകയാണെന്നിരിക്കട്ടെ, അപ്പോൾ സമാന വിദ്യാർത്ഥികൾ, അതായത് നിങ്ങളുടെ കൂട്ടുകാർ, പഠിപ്പിൽ സഹായിക്കാറില്ലേ? അതുപോലെ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ കൂട്ടുകാരാണ്. പ്രപഞ്ചം നമ്മെ സഹായിക്കും, പക്ഷെ നിങ്ങൾക്ക് തന്നെ ഉത്സാഹമില്ലെങ്കിലോ? IAS സർട്ടിഫിക്കറ്റ് ആരെങ്കിലും കയ്യിൽ കൊണ്ടുവന്നു തരുമോ? ഇല്ലല്ലോ. അതായത് ഉത്സാഹമാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ IAS പഠിക്കാൻ വേണ്ടി യൂട്യൂബിൽ എഡ്യൂക്കേഷന് വേണ്ടി പലതവണ സെർച്ച് ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങളുടെ ഹോം പേജ് അത്തരം വീഡിയോസ് കൊണ്ട് നിറയും. ഇതുപോലെയാണ് അവസരങ്ങൾ തയ്യാറെടുപ്പ് നടത്തുക. പക്ഷെ നിങ്ങളും അനുനിമിഷം തയ്യാറെടുപ്പിലായിരിക്കണമെന്ന് മാത്രം. പോയിന്റ് നമ്പർ 3, ലോ ഓഫ് അട്രാക്ഷന്റെ ഒരു നിഗൂഢ നിയമമാണിത്. നിങ്ങൾ ആഗ്രഹിക്കുന്നതല്ല നിങ്ങൾക്ക് ലഭിക്കുക, നിങ്ങൾ അർഹിക്കുന്നതാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതിനർത്ഥം എനിക്ക് അർഹതയില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയായി എന്ന് വിചാരിച്ച് ഒതുങ്ങിക്കൂടുവാനല്ല പറയുന്നത്. അർഹത അഥവാ യോഗ്യത ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിക്കണം എന്നതാണ് അർത്ഥം. അർഹത എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണെന്നോ,
ഒരു ഉദാഹരണം പറയാം. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വ്യക്തിയായി സമൂഹത്തിലെ ഒരു ഹീറോ ആകണമെന്നാണ് നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുന്നത് എന്നിരിക്കട്ടെ. പക്ഷേ നിങ്ങൾ മടിയനും മദ്യപാനിയും അക്രമാസക്തനും കള്ളത്തരങ്ങളും ഉള്ളവനുമാണ് എങ്കിൽ ആ ആഗ്രഹം എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യും? ആഗ്രഹം മാത്രം പോരാ, യോഗ്യത കൂടെ വേണമല്ലോ. അതായത് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിങ്ങളൊരു പൂന്തോട്ടമാണ് ഉണ്ടാക്കിയതെങ്കിൽ പൂമ്പാറ്റകൾ ആകർഷിക്കപ്പെടും. മുറ്റത്ത് കമ്പോസ്റ്റ് പ്ലാന്റ് ഉണ്ടാക്കിയാൽ കീടങ്ങൾ ആകർഷിക്കപ്പെടും. ഇത്രയേ ഉള്ളൂ കാര്യം. ഇവിടെ ആഗ്രഹത്തിനല്ല പ്രസക്തി, അർഹതയാണ് മുഖ്യം. പോയിന്റ് നമ്പർ 4. നിങ്ങൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ഓരോരുത്തരും അവനവനെ നിരന്തരം ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു ഉദാഹരണം പറയാം. എന്താണ് നിങ്ങളുടെ ആഗ്രഹം? വലിയ പണക്കാരനാകണം. എന്തിനാണ് വലിയ പണക്കാരനാകുന്നത്? ആഗ്രഹമുള്ള പോലൊരു വീടും കാറും അങ്ങനെ പലതും നേടാൻ പണം വേണം. എന്തിനാണ് അങ്ങനെ വലിയ ആർഭാടങ്ങളൊക്കെ സ്വന്തമാക്കുന്നത്? ഒരു പാകത്തിനൊക്കെ പോരെ. അങ്ങനെ വലിയ പത്രാസ് കാണിച്ച് നടന്നാലേ എല്ലാവരുടെയും ഇടയിൽ ഷൈൻ ചെയ്ത് ജീവിക്കുവാൻ പറ്റൂ. എല്ലാവരുടെയും ഇടയിൽ ഒരു സ്റ്റാറായി മാറുന്നത് എന്തിനാണ്? അപ്പോൾ അവരുടെ സ്നേഹവും ബഹുമാനവും കിട്ടും, അവരുടെ ഇടയിൽ എനിക്ക് വലിയ മാന്യത കിട്ടും. എന്തിനാണ് സ്നേഹം? എന്തിനാണ് പരിഗണന? അതൊക്കെ കിട്ടുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സുഖം കിട്ടും, പരമാനന്ദം കിട്ടും. ഓഹോ, അതിനാണോ ഈ വളഞ്ഞു മൂക്ക് പിടിക്കുന്നത്? പരമാനന്ദം കിട്ടാൻ ഇത്രയൊന്നും വളഞ്ഞു പോകേണ്ടതില്ല. ഞാനിതാത് സദാ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ടില്ലേ, എല്ലാ ആഗ്രഹങ്ങളും അവസാനം ചെന്നെത്തുന്നത് സുഖം വേണം, ശാന്തി വേണം എന്ന ആഗ്രഹത്തിലായിരിക്കും. വാസ്തവത്തിൽ നമ്മുടെ മനസ്സിന് രണ്ട് ആഗ്രഹമേ ഉള്ളൂ, സുഖം വേണം, ശാന്തി വേണം. സുഖം ചലനാത്മകമായ മനസ്സിന്റെ അവസ്ഥയും ശാന്തി നിശ്ചലമായ മനസ്സിന്റെ അവസ്ഥയുമാണ്. മനസ്സ് ഒരുപാട് ചലനാത്മകമാകുമ്പോൾ കുറച്ച് ശാന്തി വേണമെന്ന തോന്നലുണ്ടാവും, ഒരുപാട് ശാന്തമാകുമ്പോൾ അല്പം സുഖം വേണമെന്ന തോന്നലുണ്ടാവും. ഈ രണ്ടവസ്ഥകൾ മാത്രമാണ് എല്ലാ ആഗ്രഹങ്ങളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ അതുമിത് സങ്കല്പിച്ച് സമയം കളയാതെ സുഖശാന്തി നിറയുന്ന സങ്കല്പങ്ങൾ നേരിട്ട് രചിച്ചാൽ പോരെ? അതായത് ലോകത്തിലെ സുഖങ്ങളെല്ലാം കളഞ്ഞ് സന്യാസിയാകണമെന്നല്ല ഉദ്ദേശിച്ചത്. സുഖമെന്ന സാധനം ലോകത്തിലല്ല, മനസ്സിലാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കണമെന്നേ ഉദ്ദേശിച്ചുള്ളൂ. പോയിന്റ് നമ്പർ 5. ചിന്തിക്കുന്നത് പോലെ സംഭവിക്കുമെന്നത് പരമസത്യമാണ്. പക്ഷെ ചിന്തിക്കുന്നത് കൊണ്ട് മാത്രം ഒന്നും സംഭവിക്കില്ല. കർമ്മമായി മാറാത്ത ചിന്തകൾ മനസ്സിനെ നശിപ്പിക്കും. ചിന്തിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങൾ സമൂഹത്തെ നശിപ്പിക്കും. അതിനാൽ ഈ നിയമം എപ്പോഴും ഓർമ്മയിലിരിക്കട്ടെ. ആഗ്രഹം, സങ്കല്പം, മനോഭാവം, ത്വര, ആർജവം, കർമ്മം, പ്രതിഫലം, ഈ ക്രമം എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിച്ച് തീവ്രമായി ആഗ്രഹിക്കുക, തീവ്രമായി സങ്കല്പിക്കുക. ഓർക്കുക, നിങ്ങളൊരു കാര്യത്തിനായി തീരുമാനിച്ച് ഉറച്ചിറങ്ങിയാൽ പ്രപഞ്ചം നിങ്ങളെ സഹായിക്കാൻ സർവ്വസന്നാഹങ്ങളോടെ തയ്യാറെടുക്കും. ഓക്കെ, ഗുരുകുലത്തിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.